ഹായ് വെൽക്കം ടു എഫ് സി ഇന്ത്യൻ വ്ളോഗ്സ്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ലൈമിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ഒരു നാരങ്ങ, പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 2 പുതിന ഇല, 3 ടീസ്പൂൺ പഞ്ചസാര, പിന്നെ തണുത്ത വെള്ളം, സാധാരണ വെള്ളം. ഇപ്പോൾ നമ്മൾ നാരങ്ങ എടുത്തതിൻ്റെ നീര് അതിലേക്ക് ആഡ് ചെയ്ത് ഇനി ഒരു കഷ്ണം ഇഞ്ചി ആഡ് ചെയ്യണം. ഇനി പച്ചമുളക് ആഡ് ചെയ്യുന്നു. പിന്നെ നമ്മൾ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ അതിലേക്കൊരു 2 മിനിറ്റ് പുതിന ഇല ആഡ് ചെയ്യണം. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് കുറച്ച് വെള്ളം ചേർത്ത് അടിച്ചെടുക്കുന്നു. അതിന് ശേഷം നമ്മളത് ഫിൽറ്റർ ചെയ്യണം. ഇതെടുക്കുന്നു. നമ്മൾ നാരങ്ങൻ്റെ കഷ്ണമൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നു. താങ്ക് യു ഫോർ വാച്ചിങ് എഫ് സി ഇന്ത്യൻ വ്ളോഗ്സ്.